ഞാനിന്നൊരു വെറൈറ്റി മുട്ട റോസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനതിനായിട്ട് 2 സവാള എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, 3 വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില. ഉള്ളിയെല്ലാം നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് അതിലോട്ട് 2 വറ്റൽമുളകും ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുത്ത് പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലോട്ടിനി സവാള കനം കുറച്ചരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനൊന്ന് 2 മിനിറ്റ് ഒന്ന് വേകാനായിട്ട് അടച്ചു വയ്ക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഉള്ളി അരവേവായിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഉള്ളി വെന്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് 1 സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. കുട്ടികൾക്കൊക്കെ എരിവില്ലാതെ കഴിക്കാൻ ഇതാണ് ഇഷ്ടം. ഇതിലോട്ട് പുഴുങ്ങിയ മുട്ട കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കാം. ചപ്പാത്തിക്കും പൂരിക്കും അപ്പത്തിനും എല്ലാം ഇത് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ.